അമേരിക്കയിലെ ടെക്സാസിൽ ഉണ്ടായ ചുഴലിക്കാറ്റിന്റെ വിവിധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. നിരവധി വീടുകളും കെട്ടിടങ്ങളും മരങ്ങളുമെല്ലാം വെള്ളിയാഴ്ച ഉണ്ടായ ഈ ചുഴലിക്കാറ്റിൽ തകർന്നിരുന്നു. ഇതിന്റെ വിദൂര ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ. അമേരിക്കയെ ഭീതിയിലാഴ്ത്തിയ ഹാർവേ ചുഴലിക്കാറ്റ് ടെക്സാസ് തീരത്തെത്തി. മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ വീശുന്ന ചുഴലിക്കാറ്റ് ജനജീവിതം സ്തംഭിപ്പിച്ചു. 12 വർഷത്തിനിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചുഴലിക്കാറ്റാണിത്. കാറ്റിന്റെ ശക്തിയിൽ തിരമാലകൾ 12 വരെ ഉയർന്നു. ചുഴലിക്കാറ്റ് ഭീഷണിയെ തുടർന്ന് ടെക്സാസ് തീരത്തുള്ള സ്കൂളുകൾക്ക് അവധി നൽകി. പ്രദേശത്തെ ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. തീരപ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന എണ്ണ കമ്പനികൾ അടച്ചു. ഇവിടങ്ങളിലെ ജോലിക്കാരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലൗസിയാനയിലും ടെക്സസിലും ചുഴലിക്കാറ്റിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തെ 30 കൌണ്ടികളിൽ ടെക്സാസ് ഗവർണർ ഗ്രേഗ് ആബട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ അത്യാവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വെക്കാൻ ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്. വാൾമാർട്ട് ഉൾപ്പെടെ പല സ്റ്റോറുകളിലും കുടിവെള്ള ബോട്ടിലുകളുടെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ ജാവ, സുമാത്ര ദ്വീപുകളിലും സമീപ പ്രദേശങ്ങളിലും അതേസമയം റിക്ടർ സ്കെയിലിൽ 8.9 തീവ്രതയിലെ ശക്തമായ ഭൂകമ്പം 34 മീറ്റർ ഉയരത്തിലെ കൂറ്റൻ സുനാമിക്ക് കാരണമായേക്കാമെന്ന് പഠന റിപ്പോർട്ട്. ഇന്തോനേഷ്യൻ ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം ഭൂചലനം എപ്പോഴാണ് ഉണ്ടാകാൻ സാധ്യത എന്നത് സംബന്ധിച്ച വിവരം വ്യക്തമല്ല. പടിഞ്ഞാറൻ ജാവ പ്രവിശ്യയുടെ തെക്കൻ തീരത്ത് വളരെ ഉയർന്ന അളവിലെ സീസ്മിക് പ്രവർത്തനങ്ങൾ ഗവേഷകർ കണ്ടെത്തി. സുമാത്ര ദ്വീപിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലും സമാന രീതിയിൽ സീസ്മിക് പ്രവർത്തനങ്ങൾ കണ്ടെത്തി. ഇത് അതിശക്തമായ ഭൂചലനത്തിന് കാരണമാകാമെന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇത്തരം തീവ്രതയിലെ ഒരു ഭൂകമ്പമുണ്ടായാൽ അത് 2004 ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരങ്ങളിൽ നാശം വിതച്ച സുനാമിയുമായി സാമ്യമുള്ളതായിരിക്കും എന്നത് ആശങ്കയുണർത്തുന്നു. അന്ന് December 26 സുമാത്ര തീരത്ത് കടലിനടിയിൽ 9.1 തീവ്രതയിലെ ഭൂകമ്പം ഉണ്ടായതാണ് ഇന്ത്യ അടക്കം നടുക്കിയ സുനാമിക്ക് കാരണമായത്. 14 രാജ്യങ്ങളിലായി ഏകദേശം 227,800 മനുഷ്യരുടെ ജീവനാണ് ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ 2004 സുനാമി കവർന്നത്. അതിശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ രാജ്യത്തെ 5 കൌണ്ടികളിൽ മെച്ച് എറാൻ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോർക്കറി, വാട്ടർഫോർഡ്, വെക്ഫോർഡ്, വിക്ലോ എന്നീ കൌണ്ടികൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. രാവിലെ 11 മുതൽ രാത്രി 9 വരെയാണ് മുന്നറിയിപ്പ് ബാധകമാവുക. കിഴക്ക് ഭാഗത്ത് മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ അതിശക്തമായ കാറ്റുണ്ടായേക്കാമെന്ന് മെറ്റ് എറാൻ പറയുന്നു. അതിനിടെ അടുത്ത ആഴ്ച വീണ്ടും മഴ എത്തുമെന്നും പ്രവചനമുണ്ട്. നദികളിലെ ജലനിരപ്പ് ഉയരാനും പ്രാദേശിക വെള്ളപ്പൊക്കത്തിനും കാരണമായേക്കാമെന്നും കാലാവസ്ഥാ പ്രവചനം പറയുന്നു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.